ഹായ്. അപ്പം ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിവിടെ സേഫായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പുട്ട് ഇഷ്ടമല്ലേ? പുട്ട് തിന്നാത്ത ആരും കാണത്തില്ലല്ലോ. അപ്പം നമ്മളിന്ന് പുട്ട് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. പുട്ട് അരിയുടെ ആയിരുന്നാലും ഗോതമ്പിൻ്റെ ആയിരുന്നാലും ഞാൻ ഏത് പാതിരാത്രിക്ക് വിളിച്ചെണുപ്പിച്ച് കഴിക്കാൻ തന്നാലും ഞാൻ തിന്നും. സ്പെഷ്യൽ ദിവസങ്ങളിൽ അമ്മയ്ക്ക് എൻ്റെ അടുത്ത് ചിലപ്പോൾ സ്നേഹം കൂടുതൽ, ചിലപ്പോൾ മാർക്കിൻ്റെ കാര്യത്തിനൊക്കെ സ്പെഷ്യൽ സ്നേഹം കൂടുമ്പോഴത്തേക്കും എനിക്ക് ഈ ഒരു സംഭവമാണ് ഉണ്ടാക്കി തരുന്നത്. അപ്പം നമുക്ക് രാത്രി ഇന്ന് ഇറച്ചിയും പുട്ടും ആണ്. പക്ഷേ എനിക്ക് അമ്മ ഇന്ന് സ്പെഷ്യലായിട്ടാണ് ഇറച്ചിയും പുട്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വേണമെങ്കിൽ ഇറച്ചി പുട്ടെന്ന് വേണമെങ്കിലും പറയാം. അപ്പം സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് അതിനെന്ന് പറഞ്ഞാൽ. അപ്പം കൂടുതൽ പറയാതെ നമുക്ക് നേരെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ കറി വയ്ക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, സവാള അരിഞ്ഞത് ചെറുതായിട്ട് അരിയണം, പിന്നെ കറിവേപ്പില, പിന്നെ തക്കാളി, പിന്നെ കഴുകി വൃത്തിയാക്കിയ ചിക്കനും. ആദ്യം ഒരു പാത്രം എടുത്ത് അടുപ്പ് വെച്ച് അത് ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ പറഞ്ഞില്ലേ, ആ പേസ്റ്റ് ഇതിലോട്ടിട്ട് വഴറ്റി കൊടുക്കുക. ഇത് മൂത്തിട്ട് നമുക്ക് അതിലോട്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പരുവാകുമ്പോഴത്തേക്കാണ് നമ്മൾ ഇതിലോട്ട് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം നല്ലപോലെ. അപ്പം നമ്മൾ വഴറ്റുമ്പോഴത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് വേണം നല്ലപോലെ വഴറ്റാൻ. അപ്പം നമ്മൾ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇതിലോട്ടിട്ട് കൊടുക്കാം. ആദ്യം മുളക് പൊടി നമുക്ക് ഇടാം. അടുത്തത് നമുക്ക് മല്ലിപ്പൊടി ഇടാം. അതൊത്തി ശകലം കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. അതിന് ശേഷം നമുക്കൊത്തിരി ഗരം മസാല പൊടിയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് പെരുംജീരകവും കുരുമുളകും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലോട്ട് മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം കുരുമുളകിൻ്റെ ആ ഒരു എരിവാണ് ഇതിൽ മുമ്പിട്ട് നിൽക്കേണ്ടത്. ടേസ്റ്റ് നല്ലപോലെ കൂടത്തുള്ളൂ. ഇനി നമുക്ക് ഈ പൊടികൾ നല്ലതുപോലെ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളിട്ട് നമ്മൾ വഴറ്റൂലേ, അപ്പം നമ്മൾ തീ കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഈ പരുവം ആവുമ്പോഴത്തേക്കും നമുക്ക് തക്കാളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഇതിലോട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേവാൻ വേണ്ടി ഇതിൽ അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കുന്നതാണ് ഒത്തിരി കൂടെ നല്ലത്, കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും തക്കാളി. അപ്പം അതേ നമ്മളെ തക്കാളിയെല്ലാം വെന്ത് പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പില ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന നല്ല അടിപൊളി ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഈ മസാല എല്ലാം ചിക്കൻ പീസുകളിൽ പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ മിക്സ് ചെയ്ത് ഇളക്കിയിടാൻ. എന്നിട്ട് നമുക്ക് വേവാൻ വയ്ക്കാം. വേവാൻ വയ്ക്കുമ്പോഴുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ തീ കുറച്ച് വേണം വയ്ക്കാൻ. എങ്കിലേ ഈ ചിക്കനിലെ വെള്ളമൊക്കെ മസാലയിലോട്ട് ഇറങ്ങി നല്ല സെറ്റായി നല്ലപോലെ വെന്ത് വരത്തുള്ളൂ. അപ്പോഴത്തെ ആ ഒരു മണമാണ് മണം. അത് അടപ്പ് തുറക്കുന്നതിന് മുമ്പേ നല്ലൊരു മണമാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ തുറന്ന് നോക്കിയപ്പം ചിക്കൻ്റെ വെള്ളം ഫുൾ ആ മസാലയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഏലക്കയും പെരുംജീരകവും കുരുമുളകും കൂടെ പൊടിച്ചത് ഇതിലോട്ട് ചേർത്ത് നല്ലപോലെ ഒരു മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊത്തിരി കറിവേപ്പില ഇതിൽ വീണ്ടും ഒത്തിരി ഇട്ട് കൊടുത്ത് തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പാണ് ഇടേണ്ടത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മളെ കറിയുടെ ഏറ്റവും ലാസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് വേണം നമ്മൾ ആ പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. എങ്കിലേ ഈ കറിക്ക് ആ ഒരു ഫ്ലേവറൊക്കെ അങ്ങോട്ട് പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ കറി. ഇനി നമുക്ക് വേഗം പോയി പുട്ടുണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ മാവ് നല്ലപോലെ കുഴച്ചെടുത്ത് തേങ്ങയൊക്കെ നമ്മളെ സൈഡിൽ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക്
ആദ്യം പുട്ടുകുറ്റിയിലോട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് മാവിടണം, അതേ കണക്ക് തേങ്ങ ഇടണം. അങ്ങനെ തട്ട് തട്ടായിട്ട് വയ്ക്കണം. എന്നിട്ട് നമുക്ക് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇത് നല്ലതുപോലെ ആവി കയറണം, എങ്കിലേ ഇത് പുട്ടും ചിക്കനും കൂടെ അങ്ങോട്ട് സെറ്റായി അതിൻ്റെ ആ ഒരു മസാലയൊക്കെ ഇതിലോട്ട് പിടിക്കുകയുള്ളൂ. എങ്കിലേ നമ്മളെ റിയൽ ഇറച്ചിപ്പുട്ട് വെളിയിലോട്ട് വരത്തുള്ളൂ. അപ്പോൾ നമ്മളെ ഇറച്ചിപ്പുട്ടിനെ നമുക്ക് പുറത്തോട്ടെടുക്കാം. അങ്ങനെ നമ്മൾ പുറത്തോട്ടെടുക്കുകയാണ്. നല്ലൊരു കളറാണ് ഇതിന് ആദ്യം തന്നെ ഇറങ്ങുമ്പോഴത്തേക്കും. നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാധാരണ ഇറച്ചിയും പുട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് തിന്നുന്നത്. ഇങ്ങനെ കഴിച്ചു നോക്കിയാൽ എൻ്റെ അമ്മോ അടിപൊളി ടേസ്റ്റാണ്. ഇത് ഒരു പ്രാവശ്യം കഴിച്ചവർ പിന്നെ ഇത് മാത്രമേ കഴിക്കത്തുള്ളൂ. ഇങ്ങനെ കഴിക്കാനായിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്താ മണം! ഈ പുട്ടുകുറ്റിക്കകത്ത് നിന്ന് വരുന്ന ആവിയുടെ മണവും ഇതിൻ്റെ മണവും കൂടെ ചേർത്ത് എൻ്റെ പൊന്നേ ഒന്നും പറയില്ല. ഇവിടെ നിൽക്കാൻ വയ്യ ഇവിടെ എനിക്ക്. നിങ്ങളാരെങ്കിലും കൊതി വിടുന്ന? അപ്പം നിങ്ങളും ഇതേപോലത്തെ സംഭവങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും താങ്ക് യു.